ഇന്നത്തെ ഗായകൻ ചെങ്ങന്നൂർ ശ്രീകുമാർ ആണ് വളരെ മുതിർന്ന ഗായകൻ അദ്ദേഹം കാസറ്റുകളുടെ കാലത്തെ ഡോക്ടർ കെജി യേശുദാസിന്റെ നേതൃത്വത്തിലുള്ള തരംഗിണി സ്റ്റുഡിയോയിൽ വരെ പോയി പാട്ടുകൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഗായകനാണ് വളരെ അധികം വിദ്യാർത്ഥി സമ്പത്തുള്ള ശിഷ്യ സമ്പത്തുള്ള ഒരു അധ്യാപകൻ കൂടിയാണ് അദ്ദേഹം ഭക്തി ഗാനങ്ങളിലാണ് ചെങ്ങന്നൂർ ശ്രീകുമാറിനെ കൂടുതൽ നാം അറിയുക അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ സംഗീതത്തിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ് മറ്റൊരു മേഖലയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനമെടുത്ത് സംഗീത രംഗത്ത് തന്നെ മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം സ്വാഗതം നമസ്കാരം കുട്ടിക്കാലം തൊട്ടേ സംഗീതത്തിലുണ്ടോ എങ്ങനെയായിരുന്നു തുടക്കം ഞാൻ കുട്ടിക്കാലം പറയുമ്പോൾ ഒരു 7 ക്ലാസ് തൊട്ട് പഠിക്കുമായിരുന്നു മ്യൂസിക് അത് എൻ്റെ ആക്ച്വലി എൻ്റെ അനിയത്തിക്ക് ഈ കുറുതാക്കിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു അപ്പോൾ അത് സർജറി ചെയ്ത ഡോക്ടർ അപ്പുകൂട്ടൻ ഇവിടെ മെഡിക്കൽ കോളേജിൽ അന്ന് അദ്ദേഹം പറയുന്നത് ഇവിടെ സംഗീതം പഠിപ്പിക്കണം എന്തായാലും കാരണം ഇങ്ങനെ അനുനാസികം ഇങ്ങനെ മൂക്കിക്കൂടെ സംസാരിക്കുന്ന പോലെയായിരുന്നു അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ സർജറിക്ക് ശേഷം അങ്ങനത്തെ ഇത് റെഡി ആയിട്ട് എടുക്കാൻ വേണ്ടി സംഗീതം പഠിപ്പിക്കണം എന്ന് പറഞ്ഞു അപ്പം അവളെ സംഗീതം പഠിപ്പിക്കാൻ വന്നപ്പോഴാണ് ഞാനും പോയിരുന്നത് പഠിക്കുന്നത് അവൾ ആകാശവാണി പാടുന്നുണ്ട് ഇപ്പോഴും കോഴിക്കോട് ആകാശവാണിയിൽ അങ്ങനെയാരും തുടക്കം അത് ഭാസ്കര മേനോൻ എന്ന് പറയും അദ്ദേഹം ഇപ്പം ഇല്ല ഇവിടെയാണ് പാല അതൊക്കെ ഒരു ചെറിയ പ്രായത്തിലുള്ള ട്രെയിനിങ് അത് ഞാൻ കോഴിക്കോട് ചങ്ങനാശ്ശേരിയിൽ കഴിഞ്ഞ കോഴിക്കോടേക്ക് ഇവിടെ കോളേജ് ദേവരിയിൽ പ്രീ ഡിഗ്രിക്ക് വന്ന ചേരിയാണ് 80 അന്ന് അന്ന് ഇവിടെ മാത്തൂർ ഹരിഹരയ്യർ സാറുണ്ട് സാറിന് കുറേ ശിഷ്യന്മാരൊക്കെ ഉണ്ട് നല്ല ക്ലാസ്സായിരുന്നു സാറിന് സാറിൻ്റെ അടുത്ത് ഞാൻ പിന്നെ കുറേ വർഷം ഒരു ഞാൻ പറയാം ഡിഗ്രിയൊക്കെ കഴിയുന്നവരൊക്കെ സാറിൻ്റെ അടുത്തുണ്ടായിരുന്നു പിന്നെ ഞാൻ കുറച്ച് ആൾ പാല സാറിൻ്റെ അടുത്തും പോയി പിന്നെ ക്ലാസിക്കൽ പണ്ട് ചെറുപ്പത്തിലൊക്കെ കച്ചേരിയൊക്കെ നടത്തിയിട്ടുണ്ട് ഞാനും അനിയത്തിയൊക്കെ കൂടെ അനിയൻ മൃദംഗം വായിക്കും അപ്പം ഞങ്ങളിങ്ങനെ എന്താ പറയുക ഞങ്ങളുടേതായിട്ടുള്ളൊരു ഇതിൽ കുറേ പരിപാടികൾ ചെറിയ മക്കളല്ലേ കുറേ സ്ഥലങ്ങളിൽ പരിപാടി എറണാകുളത്തൊക്കെ ഞങ്ങൾ പരിപാടി നടത്തിയിട്ടുണ്ട് പിന്നെ ഇവിടെ വന്ന് ഈ പറഞ്ഞ പോലെ ദേവഗിരിയിലുണ്ടായിരുന്നു ദേവഗിരിയിൽ 85 ഞാൻ ഡിഗ്രി കഴിഞ്ഞു അപ്പം അതിനുശേഷം ഞാൻ പാലാസാറിൻ്റെ അടുത്ത് കുറച്ച് നാൾ പഠിക്കാൻ പോയി പിന്നെ ക്ലാസിക്കൽ ആ കച്ചേരി എന്നൊക്കെ അങ്ങ് മാറി പിന്നെ ഈ ഗാനമേളയും അങ്ങനത്തെ സംഭവത്തിലേക്കൊക്കെ വന്നു പിന്നെ ആ അവസരത്തിൽ സിനിമയിൽ പാടാനൊക്കെ പോകുന്നത് ഈ ചക്രവാളത്തിനപ്പുറം ഈ ഇവിടെ തൊടുപുഴ ഒരു സിനി വിസാർട്സ് എന്നൊരു ഒരു മ്യൂസിക് സോറി പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടായിരുന്നു അവർ യേശുദാസിനോടൊപ്പം തന്നെ 2-3 ഗായകർക്ക് അവർ അവസരം കൊടുക്കുന്ന ഒരു പരസ്യമുണ്ട് അതിനകത്ത് എല്ലാവരും മത്സരമായിരുന്നു എല്ലാത്തിനും മത്സരം എന്ന് പറഞ്ഞാൽ പാട്ടെഴുത്തിൻ്റെ മത്സരം അഭിനയത്തിൻ്റെ മത്സരം അപ്പോൾ അതിനകത്ത് സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെയാണ് അവർ മെയിൻ നടനായിട്ട് മുരളിയായിരുന്നു അതിനകത്ത് മെയിൻ ക്യാരക്ടർ പിന്നെ ഒരു ന്യൂ ജനറേഷൻ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരത് വന്നത് പക്ഷേ അത് ആ പ്രോജക്റ്റൊക്കെ നിന്നുപോയി 2-3 ദിവസമൊക്കെ ഷൂട്ടൊക്കെ ചെയ്ത് പിന്നെ അതെല്ലാം മാറിപ്പോയി പക്ഷെ ഞങ്ങൾക്ക് അവസരം കിട്ടിയാൽ പാടിക്കാൻ പാടാൻ അപ്പോൾ ഇവിടെ കോഴിക്കോട് യേശുദാസ് മാഷായിരുന്നു അതിൻ്റെ സംഗീതം മാഷ് അതുപോലെ ഗിരീഷേട്ടനാണ് പാട്ടെഴുതുന്നത് ഗിരീഷേട്ടനൊക്കെ ഇങ്ങനെ ടെസ്റ്റ് അയച്ചതാണ് ഇങ്ങനെ അതിനകത്തൊരു ദാസേട്ടൻ നല്ല അതിനകത്ത് 2-3 പാട്ട് നല്ല ഗംഭീരം പാട്ടുകളുണ്ട് നിൻ കരൾ ചില്ലയിലെ സുഗന്ധി പൂക്കൾ ഗിരീഷേട്ടൻ്റെ ആദ്യത്തെ പാട്ടതൊക്കെ ജീവനില്ലെന്നും എന്നൊരു പാട്ട് പിന്നെ ഞാൻ പാടിയൊരു പാട്ട് ഒരു സാഗര തീരം ശ്രുതി മീട്ടിയ നേരം എന്നൊരു പാട്ട് അത് വലിയ സെറ്റപ്പിൽ ചെയ്തൊരു വലിയ ഹെവി ഓർക്കസ്ട്രയൊക്കെ വെച്ചിട്ട് ചെയ്ത് തരംഗിണിയിൽ നിന്ന് മാഷടാനെ ഞങ്ങൾ വന്നരഞ്ഞാണെന്നൊരു പടത്തിന് വേണ്ടി പോയി വർക്ക് ചെയ്തു തരംഗിണിയിൽ പിന്നെ ഒരു പടം മിസ്സായിപ്പോയി ഞങ്ങൾക്ക് അത് വെൽക്കം ടു കൊടൈക്കനാൽ എന്നൊരു പടം ആ പടം ഹിറ്റായ പടമായിരുന്നു അത് പക്ഷേ അവരെല്ലാം കൂടെ ശരിക്കും ചതിച്ച് കളഞ്ഞു ആൾക്കാർ ചതിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാനും ഒരു 10-17 ലക്ഷം രൂപ ലോണ് വേണ്ടിയിട്ടത് ഈ പണത്തിൻ്റെ വർക്കിന് വേണ്ടി ഞങ്ങൾ മാഷുടെ ഒരു ബന്ധു ഇവിടെ കാത്തലിക് സർവീസ് ബാങ്ക് മാനേജറായിരുന്നു അത് ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ അപ്പോൾ ഈ ലോൺ ഇവിടുന്ന് മെഡിക്കൽ കോളേജ് ബ്രാഞ്ചിൽ നിന്ന് സാങ്ഷൻ ആയിരുന്നാണ് പക്ഷെ സിനിമയുടെ കാര്യം വന്നപ്പം ഞങ്ങളാരും ഇല്ല അതിനകത്ത് അത് വേറെ ആരുണ്ടൊക്കെ ചെയ്തു അപ്പോൾ ആ മാഷ് അതെല്ലാം പോകാൻ റെഡി ആയിട്ടൊക്കെ ഇരുന്നാ പിന്നെ ആരുടെ ഒരു അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ പിന്നാണ് അറിയുന്നത് ഇത് വേറെ ആൾക്കാരൊക്കെ പക്ഷെ ആ പടം നന്നായി ഹിറ്റായ പടമായിരുന്നു പാട്ടുകളും നന്നായി അതിനകത്ത് പക്ഷെ ഒരുപക്ഷെ അത് അങ്ങനെ ഒരു സ്ട്രീം വന്നിരുന്നാൽ ചിലപ്പോൾ നമ്മളും ആ ഒരു ഇതിലങ്ങ് പൊങ്ങി പോയേനെ പിന്നാണ് ദേവരായ മാഷ അടുത്തൊക്കെ പോകുന്നത് മാഷ് ദൂരദർശനം ഞാൻ പാടുമായിരുന്നു കുറേ പാട്ടുകൾ
അന്ന് എൻ്റെ പേര് എം ജി ശ്രീകുമാർ എന്ന്. ആ ദൂരദർശനിലെ പാട്ടൊക്കെ കേട്ടിട്ട് ദേവരാ മാഷ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി, മാഷയുടെ കരവനയില, അങ്ങനെ കുറേ ഗാനമേളകളും അന്ന് ഈ കെ പി എസ് സിയുടെ നാടകങ്ങളൊക്കെ അവർ അതിനകത്തെ പാട്ടുകൾ റീമേക്ക് ചെയ്യുന്ന ഒരു പരിപാടി, ഷാർപ്പ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ട് പുറത്ത് ദുബായിൽ അവിടെ കണ്ട ഉള്ള പാർട്ടിക്കാരാണ് അവർ. അതിനുവേണ്ടി ഞങ്ങൾ എന്നോട് പറഞ്ഞ് രണ്ട് പാട്ട് നീ പാടണം, വള്ളിക്കുടിലിനുള്ളിലിരിക്കും, അതുപോലെ തന്നെ മാരിവില്ലിനൊക്കെ അങ്ങ് അദ്ദേഹം അതിൻ്റെ ടോട്ടൽ അതിൻ്റെ കളറൊക്കെ മാറ്റി. അതെങ്ങനെയാണ് പാടിയെന്ന് ഓർക്കുന്നുണ്ടോ? അത് സാധാരണ എന്നോട് മാഷ പഠിപ്പിച്ചു തന്നു, പിന്നെ കാസറ്റ് തന്നിട്ട് എന്നോട് പറഞ്ഞു നീ അത് പഠിക്കരുത് കേട്ടാൽ മതി. അപ്പോൾ എല്ലാവരും പറയും മാഷ് ഭയങ്കര കർക്കശക്കാരനാണ്, വെറുതെ പറയുന്നത്. പക്ഷെ പഠിപ്പിച്ചു തരും, പിന്നെ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ മാഷ് എന്നെ കറക്റ്റ് തരും. പിന്നെ വയ്യായിരുന്നു, അന്നൊക്കെ ഇങ്ങനെ ഒരു വല്ലായ്മ ഉണ്ടായിരുന്നു പാട് പാടിത്തരാനും. ചിലപ്പോൾ ഇപ്പോൾ പാടുന്ന ആയിരിക്കത്തില്ല അടുത്ത പ്രാവശ്യം പാടിത്തരുന്നതൊക്കെ, അപ്പോൾ വ്യത്യാസങ്ങളൊക്കെ വരും. ആ മാഷിനെ തന്നെ അറിയാം. ഞങ്ങൾ തരംഗിണിയിൽ നിന്നാണ് എടുത്തത് ആ പരിപാടി. ഞങ്ങൾ തരംഗിണി പോയി, മാധുരമ്മയുണ്ട്, ജയേട്ടനും പാടുന്നുണ്ടായിരുന്നു, ഞങ്ങൾ മൂന്നുപേരും കൂടെ ആയിരുന്നത്. പക്ഷെ ഭാഗ്യമില്ല, അതൊക്കെ പോയി ആ പ്രോജക്റ്റിലെ ഇതായി, പാട്ട് പോലും പിന്നെ കിട്ടിയിട്ടില്ല. എൻ്റെ ഇപ്പോൾ ഓരോ ഓർമ്മ കിട്ടും, മാഷ് അതിൽ തൃപ്തിയൊന്നും ആയിട്ടില്ല. കാരണം അതെല്ലാം ഒന്നാമത് വയ്യാഴിക, നടക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയായിരുന്നു അന്ന് ആ പ്രോജക്റ്റ്. പിന്നെ അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെയാണ് പടത്തിൽ പാടാൻ വിളിച്ചത്. അത് ശരിക്കും നടന്നതന്നെ, അതൊരു വലിയ സംഭവമായിരുന്നു അത്. അത് വന്നു പറയുമ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചു, പ്രൊഡ്യൂസർ ഫറൂഖിലുള്ള ഒരാൾ. അപ്പോൾ ഇങ്ങനെ മാഷ് ഇങ്ങനെ ഒരു ചിത്രയുടെ കൂടെ ഒരു ഡ്യുവറ്റ് പ്ലാൻ ചെയ്യുന്നത് പാട്ടിൽ, അപ്പോൾ നിങ്ങളെ കൊണ്ട് പാടിക്കാൻ മാഷ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാഷ് ആയതുകൊണ്ട് ഇവർക്ക് വയ്യ എന്ന് പറയാനും വയ്യ. മാഷിനെ എൻ്റെ അവസാനത്തെ പടത്തിൻ്റെയൊക്കെ അങ്ങനെ വരുന്ന ആ സമയത്താണ് ഇത് വരുന്നത്. അപ്പോൾ 100% അത് ഓക്കെയാണ്. പിന്നെ അതും പോയി, അത് പോയത് മാഷ് അവരോട് എന്തോ ഈ റീ റെക്കോർഡിങ്ങിൻ്റെ എന്തൊക്കെ ആയിട്ട് അത് ആ പ്രോജക്റ്റ് മാഷ് ഒഴിവാക്കി. മാഷോട് നല്ല അനുഭവങ്ങളാണ്, കാരണം ഓർക്കസ്ട്രയ്ക്ക് കൊണ്ടുവരുന്നു ഞാനും മാധുരിയമ്മയുടെ ഓർക്കസ്ട്ര, അങ്ങനെ കുറേ പരിപാടികളാണ് ദേവരാജൻസ് ഓർക്കസ്ട്ര എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഒരു കാലം. ഈ എം ജി ശ്രീകുമാർ എന്നായിരുന്നു പേര് മുൻപേ എന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് അത് മാറ്റിയിട്ട് ചെങ്ങന്നൂർ ശ്രീകുമാർ എന്ന പേര്? ശ്രീകുമാർ വലിയ പാട്ടുകാരനായി വന്നു, പിന്നെ എനിക്കൊരിക്കലും ആ പേര് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ ഫീൽഡ് അങ്ങനല്ലേ, എന്റെ പാസ്പോർട്ടും എന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ എം ജി ശ്രീകുമാർ എന്നാ, അങ്ങനെയാണ് പിള്ള സാർ കെ പി പിള്ള സാറാ ചെങ്ങന്നൂർ ശ്രീകുമാർ എന്നൊക്കെ. അതിന് അതിനിടയ്ക്കൂടെ ഈ ദാസേട്ടനൊരു പേര് മാറ്റിയിട്ടിരുന്നു പണ്ട്, ഈ ഒരു സാഗര തീരം പാടിയ സമയത്ത് ജി എസ് കുമാർ എന്ന് പേരിട്ടു. ആ അപ്പൊ ഇങ്ങനെ പേരുകൾ ഇങ്ങനെ മാറി, ദേവരാജൻ മാഷൻ പേരിടുന്നുണ്ടായി, പക്ഷെ ഞാനങ്ങോട്ട് പോയില്ലെന്ന്. അതിൻ്റെയൊക്കെ ദേഷ്യമുണ്ടായിരുന്നു മാഷ അവസാനമൊക്കെ, കാരണം ഇനിയൊരു പേര് മാറ്റി. പിന്നെ കാരണം പേരുകളുടെ പൊറുതി മുട്ടിയിട്ട് അവസാനം ഞാൻ പിന്നെ മനഃപൂർവ്വം പോയില്ല. ഞാൻ കുറച്ച് നുണയെല്ലാം പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരുന്നു, മാഷനൊക്കെ ഭയങ്കര ദേഷ്യമായിപ്പോയി. മാഷ പേരൊക്കെ കണ്ടുവച്ചിരുന്നു പുതിയതായിട്ടൊരു പേര്. അന്നൊരു ഒരു രണ്ട് മൂന്ന് ഗായകരെ മാഷ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ മാത്രമല്ല സാമ്പത്തികമായിട്ടൊക്കെ അന്ന് ഭയങ്കര മോശമുള്ള സമയമായിരുന്നു. അപ്പം അങ്ങനെ പോയി അവിടെ നിന്നും വേറെ വരുമാനമില്ലല്ലോ. ആദ്യം ചലച്ചിത്രഗാന രംഗത്ത് പ്രവർത്തിച്ചു, എന്നിട്ട് അതിൽ വിജയിക്കാതെ വന്നപ്പോഴാണോ ഭക്തിഗാന രംഗത്തേക്ക് മാറിയത്? അല്ല രണ്ടും പോലെ കൊണ്ടുപോയി? അല്ല, ഭക്തിഗാനങ്ങൾ ഞാൻ നേരത്തെ ഒത്തിരി പാടിയിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നൊരു 80s പാടി തുടങ്ങിയിട്ടുണ്ട് ഞാൻ. മിക്കവാറും എല്ലാവരുടെയും പാട്ട് പാടിയിട്ടുണ്ട്. സ്വാമിയുടെ പാട്ട് പാടിയിട്ടുണ്ട്. സ്വാമിയുടെ പാട്ടുകൾ ശരിക്കും ഒരു 7-8 പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. 8 ഒരു 10 പാട്ട് ബേസിക് സോങ്സ്, ഈ പിന്നെ ഡിവോഷണൽ സോങ്സ്, ഒരു 5-6 പാട്ട് ആകാശവാണിക്ക് വേണ്ടിയും പാടിയിട്ടുണ്ട്. സ്വാമി എന്നെ പാടാൻ വിളിച്ചിട്ടുണ്ട് പരിണയത്തിൽ. അന്ന് അത് സ്വാമി അവരൊക്കെ ആയിട്ട് ഉടക്കി പോയവസാനം. ഇപ്പോഴത്തെ പാട്ടും പ്രവർത്തനവും ജീവിതവും ഒക്കെ എങ്ങനെയാണ്? സംഗീതം തന്നെയാണ് മുഴുവൻ സമയം? ഇപ്പം പിന്നെ ഇപ്പോൾ പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പം ഇത് ഈ ഒരു പീരീഡ് ആയതുകൊണ്ട് അങ്ങനെ ഇതെല്ലാം നിന്നുപോയത്. പ്രോഗ്രാംസ് ഉണ്ട്, കൂടുതലും പ്രോഗ്രാംസ് തന്നെയാണ്. പിന്നെ റെക്കോർഡിംഗ് ഉണ്ടാകാറുണ്ട്, റെക്കോർഡിംഗ് പൊതുവേ കുറവാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കും. അധികം കോഴിക്കോട് ഭാഗത്ത് പരിപാടി കുറവാണ്. എനിക്ക് കണ്ണൂരും കാസർഗോഡ് അങ്ങോട്ടൊക്കെയാണ് കൂടുതൽ, ഈ വടകര അങ്ങോട്ടാണ്. പിന്നെ പാലക്കാട്, പിന്നെ കുറച്ച് പരിപാടികൾ എറണാകുളത്തുണ്ടാകുന്നത്. പിന്നെ ട്രിവാൻഡ് തടയ്ക്ക് പോകും. നേരത്തെ പറഞ്ഞതുപോലെ ഈ കൃഷ്ണാമൂർത്തി സ്വാമി തൊട്ടുള്ള പഴയകാലത്തെ എല്ലാവരുടെയും പാടിയിട്ടുണ്ട്. അതെ, ആ കാലം തൊട്ട് ഈ പുതിയ കാലം വരെ കണ്ടു. അപ്പൊ അങ്ങനെ രണ്ട് തലമുറകൾക്കിടയിൽ ഒരു കണ്ണിയാണ് ശരിക്കും സംഗീത രംഗത്ത്. എങ്ങനെയാണ് അനുഭവങ്ങളെ പങ്കുവെക്കുക? എങ്ങനെയാണ് ഈ മാറ്റങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പം
പുതിയ തലമുറയിലെ നല്ല സംഗീത സംവിധായകർ ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ മാറിപ്പോയില്ല, പണ്ടത്തെ ആയാലും മാറിപ്പോ ശബ്ദങ്ങൾ. ഇപ്പം നമുക്കിപ്പോ ഏത് ശബ്ദം വേണം, ഇപ്പൊ നടന്മാരെല്ലാരും പാടുന്ന നല്ല ഓട്ടോ ട്യൂണൊക്കെ എല്ലാം സംവിധാനങ്ങളെ മാറിയില്ലേ. താങ്കൾക്ക് അവസരങ്ങൾ ലഭിക്കാതെ പോയത് ഈ നമ്മൾ പറയാം, അതായത് ചലച്ചിത്ര ലോകത്തിൽ ഇപ്പം പാട്ടിലായാലും സംവിധാനത്തിലായാലും തിരക്കഥയിലായാലും ഒക്കെ, അല്ലെങ്കിൽ നടന്മാരായാലും നടിമാരായാലും ഒക്കെ ഓരോ കോക്കസുകളുണ്ട്. അവരുടെ കൂടെ നിന്നാലേ, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായാൽ മാത്രമേ അവസരങ്ങൾ ലഭിക്കൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ട് എന്ന് പറയും. അങ്ങനെ ഒരു കാരണമാണോ താങ്കൾ പുറത്ത് അങ്ങനെ അധികം അവസരങ്ങൾ ലഭിക്കാതിരിക്കാനുള്ള കാരണം? നമുക്ക് അതിനും മാത്രം കോണ്ടാക്ട്സ് ഒന്നും ഇല്ലല്ലോ. നമ്മളിപ്പം പോകുന്ന പറഞ്ഞാൽ ഒരു ട്രാക്ക് എടുക്കാനോ, ഈ ഉയരം ഞാൻ നാടകത്തിൽ ആദ്യം ഞാൻ ഉള്ളി തരങ്ങിനി ട്രാക്ക് എടുക്കാൻ പോകുന്നത്, അത് അന്ന് ചിത്ര ഒന്നുമില്ല, പാടി തുടങ്ങുന്ന സമയം എന്നോ രണ്ടോ പാട്ടുകൾ ഇങ്ങനെ പാടി വരുന്നേ ഉള്ളൂ. അന്ന് എം ജി ശ്രീകുമാറും ഇല്ല, എവിടെയൊക്കെയോ ഉണ്ടെന്ന് മാത്രം. അന്ന് ട്രിവാൻഡ്രത്തിൻ്റെ ഒരു അന്ന് ഓ എൻ വി സാറാണ് പാട്ടില്ല, സാറ് പറയാം ഞങ്ങൾക്ക് ഇവിടെ ഒരു ശ്രീക്കുട്ടനുണ്ട്, നമ്മുടെ രാധാകൃഷ്ണൻ്റെ അനിയൻ, നന്നായിട്ട് പാടും, അപ്പോൾ പടത്തിലൊക്കെ ഏണ്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെന്ന്. അന്ന് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുക, നല്ല സമയമാണ്, കാരണം എനിക്ക് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിൽ ഫസ്റ്റ് കിട്ടി, സ്കോളർഷിപ്പ് കിട്ടി, അങ്ങനെ 3 വർഷം അടുപ്പിച്ച് കിട്ടി. അപ്പം അതൊക്കെ ഉണ്ട്, കോളേജിലൊക്കെ നമുക്കൊരു നല്ല പേരും. അപ്പം ആ ഒരു സമയത്തിൽ അങ്ങനെ ഒരു സാധനം വന്ന് ജാടി വീണുന്നതിൽ അത് നല്ല ബാനർ വരുന്നത്, ഈ എന്താണ് മാർഷൽ പ്രൊഡക്ഷൻ, അത് കോഴിക്കോട്ട് ഒരു ബാലേട്ടൻ അങ്ങ് മരിച്ചു കഴിഞ്ഞിട്ട്. പക്ഷെ അവ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് നമ്മളൊന്നും വേണ്ട, അന്ന് ദാസേട്ടൻ തന്നെ പാടണം, അല്ലാതെ അവർക്ക് തൃപ്തിയാവത്തില്ല. അപ്പോൾ ദാസേട്ടൻ തന്നെ പറഞ്ഞെന്നാ പറഞ്ഞു, ആ പയ്യൻ നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലോ എന്നാൽ പിന്നെ അവന് ആ പാട്ട് എന്തെങ്കിലും കൊടുക്കരുതെന്ന് ദാസേട്ടൻ പറഞ്ഞിട്ടും പറയുന്നു. ചിലപ്പോൾ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാൽ ഇന്ദു പൂർണ്ണേന്ദ്രൊരു പാട്ടായിരുന്നു, ഞാൻ ചിത്രയും കൂടെ, ചിത്ര ഇതെല്ലാം കഴിഞ്ഞ ചിത്ര വരെ എന്നെ എടുത്തു നന്നായിട്ട് പാടുന്ന സിനിമയെ പറയണം. പക്ഷെ നമ്മളെ ആര് കൊണ്ടുപോകാനാ? കോക്കേഴ്സ് ഒന്നും പറയാനൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ ഇത് വളരെ 100% നമ്മൾ സിൻസിയറായിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ടാകും, ചിലപ്പോൾ നമ്മൾ ചതിക്കപ്പെടും, അവസാന നിമിഷത്തിലായിരിക്കും നമ്മുടെ പേര് പോലും കാണത്തില്ല. അതൊക്കെ നമുക്ക് അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവൻ അവിടെ നിന്നൊരു പിന്നെ പാട്ട് പാടാൻ ഇഷ്ടം പോലെ തയ്യാറും പാട്ട് പാടില്ല ഞാൻ എല്ലാ ഭാഷയിലും, പിന്നെ എന്ത് വേണം, പക്ഷെ പാടം പാടില്ലെന്നല്ലേ ഉള്ളൂ. നമ്മുടെ പാട്ടിപ്പോൾ വേണ്ടാത്ത അവസ്ഥയാണ്, കാരണം നമ്മുടെ ഈ ശബ്ദമൊന്നുമല്ല ഇപ്പോഴത്തെ ശബ്ദങ്ങളെന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പാടിയാൽ മതി, അങ്ങനത്തെ വോയിസസിലേക്ക് മാറി അവർ പുതിയ ആ ട്രെൻഡ് അങ്ങനെ ആയിപ്പോയി. ഇപ്പം ദാസേട്ടൻ്റെ പാട്ടുകൾ ഗംഭീരമായിട്ടുള്ള പാട്ട്, ഇപ്പം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തന്നെ ഈ ശബ്ദം കേൾക്കണമെന്നില്ല, ഈ ശബ്ദം വേറെ രീതി വൃത്തികെട്ട രീതി അനുകരിച്ചിട്ട് ആരെങ്കിലും പാടി കഴിഞ്ഞാൽ അവൻ്റെ പാട്ട് കേൾക്കാൻ 10-20 ലക്ഷം ആൾക്കാർ കാണും, എന്നാൽ ഇത് ഒറിജിനൽ പാടി അങ്ങേരുടെ പാട്ട് കേൾക്കാൻ ആരും കാണുന്നുമില്ല. പുതിയ പദ്ധതികളോ അല്ലെങ്കിൽ ഒരു മോഹം ഇങ്ങനെയൊരു സംഗതി ചെയ്യണമായിരുന്നു എന്നങ്ങനെ എന്തെങ്കിലും ഒരു പദ്ധതി കയ്യിലുണ്ടോ, ഒരു മോഹ പദ്ധതി എന്ന് പറയാവുന്ന? മോഹങ്ങൾ എന്ന് പറയാനൊന്നും പണ്ട് ഈ നഷ്ടപ്പെട്ട ഒരു വിഷമമുണ്ട്, കാരണം നമ്മൾ എങ്ങും ഇല്ലാതെത്തിപ്പോയില്ലേ. വാസ്തവത്തിൽ സിനിമയുടെ ഒരു ഫീൽഡ് വേറെ തന്നെയാണ്, ഈ സിനിമ ഞാൻ അങ്ങനെ പറയില്ല, സാമ്പത്തികം എന്ന് പറഞ്ഞാൽ പറയണ്ടല്ലോ, പറയുന്ന പൈസയാണ്, അതിൻ്റെ ലെവൽ വേറെയാണ്. ഇപ്പം ഞാനിപ്പം ഇങ്ങനെ ഓർക്കസ്ട്ര പാടുന്ന അല്ലെങ്കിൽ കുറേ ഡിവോഷണൽ സോങ്സ് പാടുന്ന അതിൻ്റെ എത്രയോ മോളിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് സിനിമ. ഭക്തിഗാനങ്ങളാണ് താങ്കൾ കൂടുതൽ പാടിയിട്ടുള്ളത്, അതുകൊണ്ട് ദ ഹിന്ദുസ്ഥാൻ ഡോട്ടിൻ്റെ പ്രേക്ഷകർക്കായി ഒരു ഭക്തിഗാനം പാടിയാൽ നല്ലതായിരുന്നു. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്, മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്, മണികണ്ഠൻ വരുമെന്ന്, വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്, മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്, മാലയിട്ട് വ്രതങ്ങളെടുത്ത് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു മലയ്ക്കു വരുന്നു ഞങ്ങൾ,
മണികണ്ഠാദി നിത്യം വാഴും മന്ദിരമാക്കൂ മാനസം ദേവ മന്ദിരമാക്കൂ ദേവ മാനസം മന്ദിരമാക്കൂ ദേവ മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന് മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന് മണികണ്ഠൻ വരുമെന്ന് വിളിക്കൂ ശരണം വിളിക്കൂ വിളിക്കൂ ശരണം വിളിക്കൂ വിളിക്കൂ ശരണം വിളിക്കൂ ഒരു ചലച്ചിത്ര ഗാനം കൂടി പാടണമെന്ന് അഭ്യർത്ഥിക്കുന്നു അനഘ സങ്കൽപ്പ ഗായികേ മാനസ മണിവി പഞ്ചിക വാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെന്റെ കിണാവുകൾ അനഘ സങ്കൽപ്പ ഗായികേ മാനസ മണിവി പഞ്ചിക വാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെന്റെ കിനാവുകൾ മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖദ നർത്തനം ചെയ്യുന്നു ചുറ്റിലും തരളമാനസ മായാമരാളിക തവ മനോഹര ഗാന യമുനയിൽ സമയതീരത്തിൽ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ ഒരു മതാലസ ദുർവൃതി ബിന്ദുവായി ഒഴുകുമെങ്കിലോ ഞാൻ നിത്യതൃപ്തനായി അനഘ സങ്കൽപ്പ ഗായികേ മാനസ മണിവി പഞ്ചിക വാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെന്റെ കിനാവുകൾ ഇത് ഭാസ്കര മാഷിന്റെ ഒരു കവിത ദേവരാമ മാഷ് അദ്ദേഹത്തിന്റെ പ്രോഗ്രാം എന്നെ പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് ഈ പാട്ട് ഇത് അതുപോലെ തന്നെ സ്വാമിമാകുന്ന ഒരു ഉദ്യാനം അമ്പലപ്പറമ്പിലെ ആരാമത്തില് അങ്ങനെ കുറെ പാട്ട് അവിടെ ഇരുത്തി പഠിപ്പിച്ചിട്ടുണ്ട് ഭാഷയുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ അവാർഡുകളും അംഗീകാരങ്ങളുമാണ് ഈ ഇത്രയും കാലത്തെ സംഗീത യാത്രക്കിടയിൽ തേടി വന്നിട്ടുള്ളത് അവിസ്മരണീയമായവ അല്ലെങ്കിൽ എടുത്തു പറയേണ്ടുന്നവ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ 2014 സംഗീത അക്കാദമി നാടക അക്കാദമിയുടെ അവാർഡുണ്ടായിരുന്നു ലൈറ്റ് മ്യൂസിക്കിൻ്റെ അവാർഡ് ആ വർഷത്തെ 2016 അത് ലളിതഗാനത്തിനുള്ള സമഗ്ര സംഭാവന വന്നിട്ടൊരു അവാർഡ് പിന്നെ വളരെ പ്രധാനപ്പെട്ടെന്ന് പറയാൻ ഞങ്ങൾ ഈ വേൾഡ് മ്യൂസിക് ഡേ അതിൻ്റെ ഒരു പ്രോഗ്രാം ഞങ്ങൾ ഈ ഭദ്രാവതി ആകാശവാണിക്ക് വേണ്ടി അത് കർണാടകത്തിൽ ഈ ഷിമോഗ അവർക്ക് വേണ്ടി ഒരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അത് ഈ ആർട്ട് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഫോറം ഉണ്ടായിരുന്നു ഡൽഹിയിൽ ഞാൻ സ്ഥിരമായിട്ട് അവരുടെ പ്രോഗ്രാമിന് പോകാൻ അവരിപ്പോൾ ആരുമില്ല എല്ലാവരും അമേരിക്കയ്ക്കൊക്കെ പോയി വലിയ ക്ലാസ് തലത്തിലുള്ള പരിപാടികളാണ് അവർ ചെയ്യുന്നത് അതായത് വലിയ വലിയ ആൾക്കാർ ഈ അബീദ പർവീണ് അതുപോലെ മറ്റേ ശുഭാമുദ്ഗൾ ഗോപി മുദ്ഗൾ അങ്ങനെ കുറേ വലിയ വലിയ അവിടുന്ന് ഡൽഹിയിലെ ബേസിക്കുള്ള വലിയ ആൾക്കാരുടെ ഒരു സംഭവമാണ് അപ്പോൾ അത് അങ്ങനെ ഒരു വർക്ക് ഞങ്ങൾ ഈ റിഫ്ലക്ഷൻസ് പറഞ്ഞൊരു സാധനം എടുത്തിരുന്നു റിഫ്ലക്ഷൻസ് അതായത് ഒരു നാല് ഒരു ആറേഴ് തീംസ് വെച്ചിട്ട് ഇപ്പോൾ ലെഗസി പിന്നെ സ്പ്രിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ അതിൻ്റെ മ്യൂസിക്കൽ വേർഷൻസ് അത് വലിയ പ്രോഗ്രാംസാണ് അതൊക്കെ പറഞ്ഞാൽ തീരാത്ത അത്ര അനുഭവങ്ങളുള്ള പരിപാടികൾ ഡൽഹി തന്നെ മെയിനായിട്ട് ഇത് കോമ്പറ്റീഷനാണ് ഓൾ ഇന്ത്യ കോമ്പറ്റീഷനാണ് അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ സംഗീത ശില്പങ്ങളൊക്കെ അയച്ചു കൊടുക്കും നമ്മുടെ ആകാശവാണിയൊക്കെ പോയിട്ടുണ്ട് അപ്പോൾ അവിടെ ഞങ്ങളുടെ അതിന് ഏറ്റവും ടോപ്പ് ലിസ്റ്റിലേക്ക് വന്നു ഞങ്ങളുടെ റിഫ്ലക്ഷൻസ് എന്നിട്ട് അതിന് പ്രസിഡൻറ്റിൻ്റെ ഒരു മെറിറ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും
അതൊരു വലിയ അനുഭവമായിരുന്നു. ഈ പറഞ്ഞ പോലെ ഭാഗ്യം പോയ വഴികൾ പല വഴികളാണ്, നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത വഴികൾ. അത് ഈ ഞങ്ങൾ ഈ ആർട്ട് ഇന്ത്യയുടെ ഇതിന് തന്നെ ഞങ്ങൾ ഈ ഒരിക്കലും ഒരു പ്രോഗ്രാം മലബാറിൻസ് എന്നൊരു സ്ഥാനം ഞങ്ങൾ അവിടെ എന്താണ് ഹുമയൂൺ ടോംബ് ഉണ്ട് അവിടെ ഒരു അവിടെ ഒരു ക്ലാസ് സ്ഥലം അതല്ല. അപ്പം വൈസ് പ്രസിഡൻ്റൊക്കെ കേൾക്കാൻ വരും ഇങ്ങനത്തെ സെറ്റപ്പിൽ. അങ്ങനെ ഒരു പരിപാടിക്ക് ഞങ്ങൾ പോയിട്ട് ഇന്ത്യൻ എയർലൈൻസ് സ്പോൺസേഴ്സ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അവർ നമുക്ക് എയർ ടിക്കറ്റ് ഒക്കെ ഫ്രീയാണ്. പിന്നെ താമസവും അവിടെ താമസം അവിടെ എന്ന് വെച്ചാൽ ഈ ഏഷ്യാഡ് വില്ലേജ് ഉണ്ട് മറ്റേ ഖേൽഗാവ്, അവിടെയാണ് ഞങ്ങളുടെ താമസവും കാര്യങ്ങളൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട്. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ, ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. അപ്പം അന്ന് ഈ ഉംറാജ എന്നുള്ള ഫിലിം ചെയ്ത ഈ രേഖയൊക്കെ ആദ്യമായിട്ട് പടത്തിൽ കൊണ്ടുവന്ന് അങ്ങനെ ഈ ഫാബ് ഇന്ത്യ അല്ലേ, ഫാബ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഈ ടെക്സ്റ്റൈൽസിൻ്റെ അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്, അതിൻ്റെ MD ആണ് അദ്ദേഹം, മുസാഫർ അലി എന്നാണ് അങ്ങയുടെ പേര്. അങ്ങനെ ആ ഉംറാജാൻ്റെ ഡയറക്ടർ അങ്ങേർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു തന്നെ. അങ്ങനെ വന്ന് ഞാൻ ഇങ്ങനെ വയസ് വെരി എന്താ വണ്ടർഫുൾ ഐ വാസ് ലിസണിങ് യുവർ വോയിസ്. അപ്പോൾ അങ്ങനെ അപ്പോൾ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞില്ലെന്ന് മാത്രം, ഞങ്ങൾ എന്തെങ്കിലും പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ തമ്മിൽ അവിടെ നിന്ന് ഫോൺ മൂപ്പരെ കൊണ്ടൊരു പാട്ട് നമുക്ക് പാടിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വളരെ ഹാപ്പിയായി. ഹിന്ദി പടം അല്ലേ, ലതാ മങ്കേഷ്കറൊക്കെ പാടുന്ന പടത്തിൽ ഹരിഹരന്, പക്ഷെ അതൊക്കെ പോയി. ഇങ്ങനെ അടുത്ത് വരെ വന്നിട്ട് ഒരു തുറന്നു പറച്ചിലാണ് ശ്രീകുമാർ നമ്മുടെ മുന്നിൽ നടത്തിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ മലയാള ചലച്ചിത്ര സംഗീത ചരിത്രം, അതുപോലെ തന്നെ ഭാരതീയ ചലച്ചിത്ര ലോകത്തിലെ ചില നിമിഷങ്ങൾ, ചില ഏടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. യാഥാർത്ഥ്യബോധത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സംഗീതകാരനാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ദ ഹിന്ദുസ്ഥാൻ .in സഹകരിച്ചതിന് നന്ദി. വളരെയധികം സന്തോഷം. ഇന്റർവ്യൂവിൽ എന്നെ വിളിച്ചതിലും പങ്കെടുപ്പിച്ചതിലും വളരെയധികം സന്തോഷം. സമാനമായ റിപ്പോർട്ടുകൾക്കും അവലോകനങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക.